എൻ്റെ ചെറിയ മോള് കഴിക്കാൻ ഭയങ്കര ചൂസിയാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എന്താ പറയുക, അവൾ ഈ കടല, വെള്ളക്കടല ഇതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ കുട്ടിക്കാണെങ്കിൽ ചോറ് അങ്ങനെ ഇതൊന്നും അത്ര ഇഷ്ടമല്ല. അപ്പോൾ അവളെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് കുറച്ച് ചോല വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഉരുളക്കിഴങ്ങും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഉള്ളി, തക്കാളി, കുറച്ച് ലെമൺ, ഉപ്പ്, കുരുമുളക്, ഒരു സാലഡ് പോലെ ഉണ്ടാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ നമുക്ക് അതിൻ്റെ കൂടെ എന്ത് വേണമെങ്കിൽ, നമുക്ക് എന്താ വേണമെങ്കിൽ കോൺ ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം. അപ്പോൾ കുട്ടിക്ക് കഴിക്കാൻ താല്പര്യമുള്ള ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. കുട്ടി കഴിക്കോ ഇല്ലെന്ന് എനിക്കറിയില്ല. എന്തായാലും അവൾക്ക് ഇഷ്ടമുള്ള സംഭവങ്ങൾ തന്നെയാണ്. സോ ഞാനൊരു സാലഡ് പോലെയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. സാലഡ് എന്നൊന്നും പറയാനും പറ്റില്ല, ഒരു സ്നാക്ക്, ജസ്റ്റ് ഒരു ഈവനിങ് സ്നാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. സോ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പുതിയതായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ പ്ലീസ് ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. സോറി, വീഡിയോ ഞാൻ ചെയ്യുന്നത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എൻ്റെ ഇടയിൽ ഒരു കോളൊക്കെ വന്നതുകൊണ്ട് എൻ്റെ വീഡിയോ കട്ട് ചെയ്യേണ്ട അവസ്ഥ വന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ടതിലേക്ക് കുറച്ച് ഉപ്പ്, കുരുമുളക്, പിന്നെ അതുപോലെ നമുക്ക് ഒറിഗാനോയുടെ ഇത് കിട്ടില്ലേ നമ്മൾ പിസ്സ ഒക്കെ വാങ്ങുമ്പോൾ, അപ്പോൾ അത് ഒരു 2 പാക്കറ്റ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ നമ്മുടെ വേവിച്ച് വെച്ച ചോല ഇതിൽ ആഡ് ചെയ്ത് വയ്ക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ എന്താ പറയുക, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ കുറച്ച് മല്ലിയിലയും ഇതൊക്കെ ഇടാം. പക്ഷെ ഞാനിതൊന്നും ആഡ് ചെയ്യുന്നില്ല, കാരണം കുട്ടികൾ ഇത് കഴിക്കില്ല. സോ ഇത്ര മാത്രം. പക്ഷെ ഇത് വളരെ ടേസ്റ്റിയാണ്. നമുക്ക് റൈസ് അവോയ്ഡ് ചെയ്യാം, ഇത് മാത്രം കഴിച്ചാലും ഫില്ലിംഗ് ആണ്. സോ ഡയറ്റിംഗ് ഒക്കെ ചെയ്യുന്നവർക്കും ഇത് നല്ലൊരു ഫില്ലിംഗ് ആണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി സംഭവമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇനി ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. ഇതിൽ ഞാൻ കുറച്ചുകൂടിയും എന്താ പറയുക, തലേ ദിവസം രാത്രി ഉണ്ടാക്കി വെച്ച ചിക്കൻ വേവിച്ച് വെച്ചത് അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ പൊടിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി ഒരു ഫ്ലേവർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ കണ്ടോ, ചെറിയ ബൗളാണ് ഞാൻ എടുത്തിരിക്കുന്നത്, വളരെ ചെറുതാണ്. ഇത്ര കഴിച്ചാൽ മതി. ഇത് എന്താ പറയുക, ഇതിൻ്റെ കൂടെ ചോറ് കഴിക്കണം എന്ന് അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇങ്ങനെ വിശക്കുമ്പോൾ ഇതുപോലെ കുറച്ച് എന്തെങ്കിലും സ്നാക്സ് പോലെ ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ സാലഡ് പോലെ ഉണ്ടാക്കിയിട്ട് ഇതിൽ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യാം. പക്ഷേ ഇവിടെ കുട്ടികൾക്ക് അത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ആഡ് ചെയ്യുന്നില്ല. പക്ഷേ ഇത് തന്നെ ധാരാളമാണ്. ഇതിൽ അതിന് ആവശ്യമുള്ള പ്രോട്ടീൻസ് എല്ലാതും ഉണ്ട്. റൈസ് അവോയ്ഡ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കോൺ ആഡ് ചെയ്യാം, ചോളകല്ലേ അതൊക്കെ ജസ്റ്റ് നമുക്ക് ഒന്ന് വേവിച്ചിട്ട് അതിൻ്റെ ഇതും ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ പുളിയും പിന്നെ ഇടയ്ക്ക് ആ എന്താ പറയുക, ഉള്ളി, തക്കാളി ഇതൊക്കെ ഒന്ന് കടിക്കുമ്പോൾ കിട്ടുന്നൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ഫ്ലേവർ, ഒരു രസമുണ്ട്. എന്തായാലും സംഭവം സൂപ്പർ.
സോ പ്ലീസ് ഡു ട്രൈ ഇറ്റ്. ഞാൻ എന്തായാലും ഇതൊന്ന് കഴിച്ചിട്ട് വരാം. ഇനി ബാക്കി വന്നാലും അതിലേക്ക് നമ്മൾ സാധാരണ കറിക്കുള്ള മസാലകൾ കൂട്ടി ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ദോശയുടെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ നമുക്ക് കഴിക്കാവുന്നതാണ്. സോ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. സംഭവം എന്തായാലും ഒരിക്കലും വേസ്റ്റായി പോകുമൊന്നുമില്ല. നമുക്ക് 2 രീതിയിലും ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. സീ യു ഇൻ ദ നെക്സ്റ്റ് വീഡിയോ.